ഒരു സിനിമയുടെ ക്യാപ്ഷൻ അതിൻ്റെ സംവിധായകനാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഒരു സിനിമ അറിയപ്പെടുന്നത് ആ സംവിധായകൻ്റെ പേരിലായിരിക്കണം എന്നുള്ളതാണ് ശരിക്കുമുള്ള യാഥാർത്ഥ്യം. പക്ഷേ പലപ്പോഴും ഒരു സിനിമ അറിയപ്പെടുന്നത് അതിൽ അഭിനയിച്ചിട്ടുള്ള നടീനടന്മാരുടെ പേരിലായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. അതൊരു സൂപ്പർതാര ചിത്രമാണെങ്കിൽ തീർച്ചയായിട്ടും ആ സൂപ്പർതാരത്തിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും ആ സിനിമ അറിയപ്പെടുക. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഒരു മഹാനായിട്ടുള്ള സംവിധായകനുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഷാറൂഖ് ഖാനാണ് അഭിനയിച്ചെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മുടെ രജനീകാന്തോ കമലാസനോ അഭിനയിച്ചാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ മമ്മൂട്ടിയോ മോഹൻലാലോ അഭിനയിച്ചാലും ശരി, പലപ്പോഴും ആ സിനിമ നമ്മളെല്ലാവരും പോയി കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ള വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ ആ ഒരു സംവിധായകൻ്റെ കഴിവ് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞതുകൊണ്ട് ആ ഒരു സംവിധായകനിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ആ സംവിധായകൻ്റെ സിനിമകൾ എന്ത് തന്നെയാലും നന്നാവുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസ സംവിധായകനായിട്ടുള്ള ലെജൻഡറി ഫിലിം മേക്കർ നമ്മുടെ മണിരത്നം സാറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമുക്കറിയാം മണിരത്നം സാർ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള ഒരു ലെജൻഡായിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് സമ്മാനിക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്ന സാധാരണക്കാരുള്ള ആസ്വാദകർക്കും അത് കാണുന്ന ഫിലിം മേക്കേഴ്സിന് പോലും ഒരുപാട് ഗുണപാഠങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമയും സിനിമ ചെയ്യുന്ന രീതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫിലിം മേക്കിംഗ് സ്റ്റുഡൻറ്റിനുള്ള ഒരു പുസ്തകം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇതിഹാസ സംവിധായകൻ ഇത്തവണ വരുന്നത് ഒരു ഇതിഹാസ ചിത്രമായിട്ടാണ്. നമുക്കറിയാം പൊന്നിയിൻ സെൽവൻ എന്ന നോവലിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് പൊന്നിയിൻ സെൽവൻ എന്നുള്ളത്. അത് വിവിധ ഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ സിനിമയിൽ ഒരുപാട് ഇന്ത്യൻ സിനിമയിലെ തന്നെ മഹാന്മാരായിട്ടുള്ള നടന്മാരും അല്ലെങ്കിൽ നമ്മളെ പ്രശസ്തരായ നടിമാരൊക്കെ അഭിനയിക്കുന്നുണ്ട്. നമുക്കറിയാം ലോകസുന്ദരി ഐശ്വര്യ മുതൽ നമ്മുടെ ജിയാൻ വിക്രം, നമ്മുടെ കാർത്തി, അതുപോലെ തന്നെ തൃഷ, അങ്ങനെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാർ അണിനിരക്കുന്ന ഒരു വമ്പൻ സിനിമ തന്നെയാണ്. അപ്പോൾ ഈ സിനിമ തീർച്ചയായും കാണുന്നതിന് വേണ്ടി നമുക്ക് ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതുകൂടാതെ നമുക്കറിയാം ഈ സിനിമയിൽ നമ്മുടെ മമ്മൂക്കയുടെ വോയിസാണ് ഈ സിനിമയിൽ നരേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സിനിമ കാണുന്നതിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ റീസൺസ് ഉണ്ട്. അപ്പം ഈ ഒരു സിനിമ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, ഞാൻ ജുബേർ. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ടോപ്പ് 3 റീസൺസ് ടു വാച്ച് പൊന്നിയിൻ സെൽവൻ. നമ്പർ 3, ഇതിഹാസം തീർത്ത നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരം. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ചോള രാജവംശത്തിൻ്റെ ചരിത്രം പ്രതിപാദിച്ച പൊന്നിയിൻ സെൽവൻ എന്ന ചരിത്ര നോവലിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഈ മണിരത്നം സിനിമ എന്നതാണ് പ്രഥമ കാരണം. വാരികയിൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ചിരുന്ന കൽക്കി കൃഷ്ണമൂർത്തിയുടെ പ്രശസ്തമായ നോവൽ പിന്നീട് 5 ഭാഗങ്ങളായി പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയായിരുന്നു. ഈ നോവലിനെ ആസ്പദമാക്കി ബി ജയമോഹനും കുമാരവേലും ചേർത്തൊരുക്കിയ കെട്ടുറപ്പുള്ള തിരക്കഥയാണ് ഇന്ത്യൻ സിനിമ കണ്ട മികച്ച ക്രാഫ്റ്റ്സ്മാനായ മണിരത്നം ചലച്ചിത്ര രൂപത്തിലാക്കിയത്. നമ്പർ 2, കരുത്തുറ്റ താരനിര. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച അഭിനേതാക്കൾ മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നു എന്നുള്ളതാണ് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ കാണാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാരണം. ഒരേ സമയം ഹിന്ദി ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ ഭാഷകളിൽ റിലീസ് ചെയ്യുന്ന ഈ ചിത്രത്തിൽ ചോള രാജകുമാരനായി അഭിനയിക്കുന്ന വിക്രം, പഴവൂർ രാജ്ഞിയായ നന്ദിനിയായി ലോകസുന്ദരി ഐശ്വര്യ റായ്, രാജരാജ ചോളനായി ജയം രവി, വന്ധ്യാദേവനായി കാർത്തി, ചോള രാജകുമാരിയായി തൃഷ തുടങ്ങിയ സൂപ്പർ താരങ്ങളാണ് അണിനിരക്കുന്നത്. ജയറാം, ശരത്കുമാർ, പ്രഭു, പ്രകാശ് രാജ്, റഹ്മാൻ, പാർത്ഥിപൻ, ബാബു ആൻ്റണി തുടങ്ങിയ സീനിയർ താരങ്ങളും ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. നമ്പർ 1, മണിരത്നം എന്ന ക്രാഫ്റ്റ്സ്മാൻ. വൻ താരനിരയും എ ആർ റഹ്മാൻ്റെ സംഗീതവും മമ്മൂട്ടിയുടെ നരേഷനും വിഷ്വൽ ഇഫക്ട്സുമൊക്കെ പൊന്നിയിൻ സെൽവൻ എന്ന ഇതിഹാസ ചിത്രത്തിന് കരുത്തേകുന്നുണ്ടെങ്കിലും ഇവയ്ക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇതിഹാസമെന്നും പ്രതിഭാസമെന്നുമൊക്കെ വിശേഷിപ്പിക്കാവുന്ന മണിരത്നം എന്ന ക്രാഫ്റ്റ്സ്മാനാണ്. സിനിമയുടെ ക്രിയേറ്റീവ് വശങ്ങളും സാങ്കേതിക മികവും ആഖ്യാന രീതിയും എല്ലാം ഏറ്റവും മികച്ച രീതിയിൽ അറിയാവുന്നതും ചെയ്ത് വിജയിപ്പിച്ചതുമായ മണിരത്നം എന്ന ലെജൻഡറി ഫിലിം മേക്കറുടെ
സിഗ്നേച്ചർ പതിഞ്ഞ സിനിമയെന്നത് തന്നെയാണ് പൊന്നിയിൻ സെൽവൻ്റെ ഏറ്റവും വലിയ സവിശേഷത. സിനിമയുടെ സാമ്പത്തിക വിജയത്തെക്കാളുപരി പ്രേക്ഷകർക്ക് ആസ്വദിക്കാനും ഒരേ സമയം ഹൃദയസ്പർശിയും വിസ്മയ കാഴ്ചകളുടെ ദൃശ്യാനുഭവമായും ചലച്ചിത്രത്തെ അവതരിപ്പിക്കാനറിയുന്ന മണിരത്നം എന്ന ഇതിഹാസ സംവിധായകനിലുള്ള വിശ്വാസം തന്നെയാവും പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന മുഖ്യ ഘടകം. അപ്പോൾ ഇതൊക്കെയാണ് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ. ഈ സിനിമ കാണുന്നതിന് വേണ്ടി നിങ്ങളെ തിയേറ്ററിലേക്ക് പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതുപോലെ ഒരുപാട് ഇൻഫർമേറ്റീവ് ചെയ്യാൻ ഏറ്റവും ന്യൂസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ദിസ് ഇസ് ജുബൈർ സൈനിങ് ഓഫ്.